കേരള എൻ ജി ഒ യൂണിയൻ സംസ്ഥാനതല നാടക മത്സരത്തിന്റെ പ്രചരണാർത്ഥം സംഘടിപ്പിച്ച നാടകവണ്ടി ശ്രദ്ധേയമായി. കാഞ്ഞങ്ങാട് വെച്ച് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ പ്രചരണ ജാഥ ഫ്ലാഗ് ഓഫ് ചെയ്തു. ദിസ് ന്യൂസ് സ്പോൺസർഡ് ബൈ ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവല്ലേഴ്സ്. 2023 ഒക്ടോബർ 2 രാവിലെ 9 മുതൽ ചെറുവത്തൂർ ടെക്നിക്കൽ ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിലാണ് കേരള എൻ ജി ഒ യൂണിയൻ സർക്കാർ ജീവനക്കാരുടെ സംസ്ഥാനതല നാടക മത്സരം സംഘടിപ്പിക്കുന്നത്. അരങ്ങ് എന്ന പേരിലാണ് 9 നാടക മത്സരം. ഇതിൻ്റെ പ്രചരണാർത്ഥമാണ് നാടകവണ്ടിയുടെ പ്രയാണം സംഘടിപ്പിച്ചത്. പഴയകാല നാടകഗാനങ്ങളും ലഘുനാടകവുമായി കാഞ്ഞങ്ങാട് മുതൽ പയ്യന്നൂർ വരെയുള്ള പ്രധാന കേന്ദ്രങ്ങളിലൂടെയാണ് നാടകവണ്ടിയുടെ പ്രയാണം. നാടകങ്ങളിലൂടെയും മറ്റ് കലാരൂപങ്ങളിലൂടെയുമാണ് കേരളം കേരളമായി മാറിയതെന്ന് നാടകവണ്ടി വിളിച്ചു പറയുന്നു. കാര്യം പറഞ്ഞൊക്കെ എല്ലാവരോട് ഇപ്പോൾ കൂടി പറഞ്ഞത് പാർലമെന്റിലെ 64 വാക്ക് നിരോധിച്ചിട്ട് 64 അതിലൊന്ന് നാടകാണ് ഓട്ടെ അശ്മിയുടെ ചിത എരിയുന്നതിന് മുമ്പേ അതേ തെരുവിന് നാടകം പൂർത്തിയാക്കിയ നാടകക്കാരുടെ പിന്തുണക്കാന ഈ നമ്മള് നാടകവും കളിക്കും പാട്ടും പാടും നാടകവും പാട്ടും ഒക്കെ കേൾക്കുമ്പോ നിങ്ങൾക്ക് കുറെ പൊള്ളുന്നുണ്ടാകും കാഞ്ഞങ്ങാട് വെച്ച് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ നാടകവണ്ടിയുടെ പ്രയാണം ഫ്ലാഗ് ഓഫ് ചെയ്തു. ഒരുപക്ഷെ ഭൗതിക സ്വത്തിനേക്കാളും അധിനിവേശം നടന്നുകൊണ്ടിരിക്കുന്ന വർഗീയവൽക്കരണം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് കലാ സാംസ്കാരിക മേഖല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആ രംഗത്തും ഇടപെടേണ്ട ആവശ്യകത കാലം നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തേക്ക് ആളുകളുടെ ജീവിത രീതിയിലേക്ക് ആളുകളുടെ ചിന്താഗതികളിലേക്ക് ഒക്കെ തന്നെ വർഗീയത കടത്തിവിടുന്നതിനും അതുപോലെ തന്നെ അത്തരത്തിലുള്ള അജണ്ടകൾ നടപ്പിലാക്കുന്നതിനും വേണ്ടി രാജ്യത്തെ ഭരണാധികാരികൾ ബോധപൂർവമായിട്ടുള്ള ശ്രമം നടത്തുന്ന ഒരു സാഹചര്യത്തിൽ അത്തരത്തിലുള്ള ഇടപെടലുകൾ അതിനെതിരെയുള്ള ഇടപെടലുകൾ നടത്തുന്നതിന് വേണ്ടിയിട്ടും സർവീസ് സംഘടനകൾ തയ്യാറാകേണ്ടതുണ്ട്. ചടങ്ങിൽ നാടക മത്സര സംഘാടക സമിതി ജനറൽ കൺവീനർ ടി പി ഉഷ, കെ ഭാനുപ്രകാശ്, കെ വി രമേശൻ, എം ജിതേഷ് എന്നിവർ സംസാരിച്ചു. ഒ പി ചന്ദ്രൻ, പി പി ബാബു, എം ബാബു, കെ എസ് ശ്രീലാൽ, രാഹുൽ രാജ്, കെ സുരാഗ്, യു രാജേന്ദ്രൻ എന്നിവരാണ് നാടകവണ്ടിയിലെ കലാകാരന്മാർ. പി വി മഹേഷ് കുമാറാണ് ഇതിൻ്റെ ആശയവും ഏകോപനവും. ന്യൂസ് ബ്യൂറോ കാഞ്ഞങ്ങാട്.